എഫീസസ് ക്രൈസ്തവ നാഗരികതയുടെ കളിത്തൊട്ടിലായിരുന്ന തുർക്കിഷ് നഗരം. അലക്സാണ്ടർ ചക്രവർത്തിയുടെ നഗരമായ ഇന്നത്തെ ഇസ്മിർ എന്ന പഴയ സ്മിർണയിൽ നിന്നും 80 കിലോമീറ്ററാണ് ആഗോള പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ നഗരത്തിലേക്കുള്ള ദൂരം. പുരാതന മെഡിറ്ററേനിയൻ നഗരങ്ങളുടെ കൂട്ടത്തിൽ മുൻനിരയിൽ നിന്ന എഫീസസ് ഗ്രീക്ക് സംസ്കാരം ലോകത്ത് അവശേഷിപ്പിച്ച അപൂർവ സുന്ദരമായ മാതൃകകളിലൊന്നാണ്. ക്രിസ്തുമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ചരിത്ര പ്രാധാന്യമുള്ള ഒരു നഗരം കൂടിയാണിത്. അക്കൂട്ടത്തിൽ മലയാളക്കരയിലെ ക്രിസ്തുമത വിശ്വാസികൾക്കുമുണ്ട് ഈ നഗരവുമായി അവർ പോലും അറിയാത്ത ഒരു പൊക്കിൾക്കൊടി ബന്ധം. നൂറ്റാണ്ടുകൾ മുമ്പേ നടന്ന ക്രിസ്തുമതത്തിലെ ഒരു ആശയ സംഘർഷവുമായാണ് അതിന് ബന്ധം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരിടം കൂടിയാണ് എഫീസസ് എന്ന തുർക്കിയിലെ വളരെ പ്രധാനപ്പെട്ട ഈ പുരാതന ആർക്കിയോളജിക്കൽ നഗരം. കേരളത്തിൽ ക്രിസ്തീയ സഭകൾ രൂപം കൊള്ളുന്നതിന്റെ ചരിത്രവുമായാണ് എഫീസസ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമനുസരിച്ച് AD 431 എക്യുമെനിക്കൽ കോൺഫറൻസ് ഈ എഫീസസിലാണ് നടന്നത്. അപ്പൊ ക്രിസ്തീയ സഭകൾക്കകത്ത് യേശുവിന്റെ മനുഷ്യത്വത്തെ കുറിച്ചും യേശുവിന്റെ ദൈവത്വത്തെ കുറിച്ചും ഒരു തർക്കം രൂപം കൊള്ളുന്നത് ഇവിടെ വെച്ചാണ്. കോൺസ്റ്റാന്റിനോപ്പിളിലെ പാർട്ടിയാർക്കായിരുന്ന നെസ്റ്റോറിയസിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ബിഷപ്പുമാരാണ് മേരിയെ ദൈവത്തെ വഹിച്ചവൾ എന്ന നിലയിൽ കാണാൻ കഴിയില്ല, മറിച്ച് യേശുവിനെ വഹിച്ചവൾ എന്ന അർത്ഥത്തിൽ കണ്ടാൽ മതി എന്നൊരു വാദം മുന്നോട്ട് വെക്കുന്നത്. ഇതിനെ സിറിൽ എന്ന് പറയുന്ന മറ്റൊരു പാട്രിയാർക്കിന്റെ നേതൃത്വത്തിലുള്ള ബിഷപ്പുമാര് തള്ളിപ്പറയുക ചെയ്തത്. അപ്പൊ സിറിലിന്റെ നേതൃത്വത്തിലുള്ള ആ സഭ വിട്ടുപോവുകയും നെസ്റ്റോറിയസിനെ പിന്തുണക്കുന്ന ഒരു ഓർത്തഡോക്സ് സഭ രൂപം കൊള്ളുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള ആദ്യകാല ക്രിസ്ത്യാനികളൊക്കെ ഈ ഒരു വാദത്തെ പിന്തുണച്ചവരായി. ഇത് പിന്നീട് ഇറാൻ കേന്ദ്രീകരിച്ച് ചർച്ച് ഓഫ് അസീറിയ എന്ന അർത്ഥത്തിൽ CSI ഈലോളം പിൻകാലത്ത് എത്തിപ്പെട്ട കേരളത്തിലെ ആ തൃശ്ശൂർ കേന്ദ്രീകരിച്ച സഭയുടെ ലേക്ക് വഴി തുറന്ന ഒരു നീക്കം ഒരു പക്ഷേ ഈ എഫീസസിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പിന്നെ പിൽക്കാലത്താണ് 16-ാം നൂറ്റാണ്ട് വരെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നിലകൊണ്ട ഈ സഭ ആസ്ഥാനം പിൽക്കാലത്താണ് മാറുന്നതൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം CSI ചർച്ച് എന്ന കേരളത്തിലെ ആദ്യത്തെ ചർച്ചിന്റെ തുടക്കം ഈ എഫീസസിൽ നിന്നാണ് എന്നാണ് ചരിത്ര രേഖകൾ വ്യക്തമാക്കുന്നത്. ക്രൈസ്തവ സഭകളിൽ പിൽക്കാലത്ത് നിരവധി പരിഷ്കരണ സംരംഭങ്ങൾക്ക് തുടക്കമിട്ട ഈ എക്യുമെനിക്കൽ കൗൺസിൽ അരങ്ങേറിയത് തിയോഡീഷ്യസ് 2-ാമന്റെ കാലത്തായിരുന്നു. അന്നത്തെ പോപ്പ് സെലസ്റ്റൈൻ 1-ാമൻ പക്ഷേ സിറിലിനെയാണ് പിന്തുണച്ചത്. നെസ്റ്റോറിയസിന് തന്റെ വാദം കൈയൊഴിച്ച് സഭയുടെ പൊതുവിശ്വാസത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടി വന്നു. ഓർത്തഡോക്സ് സഭയുടെ ആവിർഭാവവുമായി ബന്ധപ്പെട്ട ഈ ചരിത്രം മാത്രമല്ല എഫീസസിനെ ക്രിസ്തുമത വിശ്വാസികളുടെ ഇഷ്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നത്. വിശുദ്ധ ജോണിന് യേശുക്രിസ്തു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ചില ജനതകൾക്ക് കത്തയക്കാൻ ആവശ്യപ്പെട്ട 7 നഗരങ്ങളും എഫീസസിന്റെ ചുറ്റിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. സ്മിർണ, പെർഗമോൺ, ലാവുഡക്യ, സാർഡിസ് തുടങ്ങിയ മറ്റ് നഗരങ്ങളെയും അതീവ പ്രാധാന്യം നൽകിയാണ് തുർക്കി ഭരണകൂടം സംരക്ഷിക്കുന്നത്. ഈ കത്തുകളിൽ ആദ്യത്തേത് എഫീസസിലെ ജനങ്ങൾക്കായിരുന്നു ജോൺ എഴുതിയത്. വിശുദ്ധനായ ജോൺ അദ്ദേഹത്തിന്റെ യാത്രകൾക്കിടയിൽ ഈ നഗരത്തിൽ എത്തിപ്പെട്ടതായാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം ഇവിടെ വരുന്ന കാലത്ത് ഈ നഗരത്തിലെ ജനങ്ങൾ ആർത്തമിസ് എന്ന് പറയുന്ന ഒരു ദേവിയായിരുന്നു ആരാധിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ആരാധനയിൽ നിന്ന് അദ്ദേഹം ഈ ജനങ്ങളെ ജോൺ യേശുക്രിസ്തുവിലേക്ക് ക്ഷണിക്കുകയും ഇവിടുത്തെ ആംഫി തിയേറ്ററിൽ 25,000 ജനങ്ങൾ ഇത് തടിച്ചുകൂടി ജോണിന്റെ പ്രസംഗം കേൾക്കുകയും ചെയ്തു. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആർത്തമിസ് ദേവി എന്ന് പറയുന്നത് ഒരു ദൈവത്തിനേക്കാൾ ഉപരി അവരുടെ ഒരു വരുമാന മാർഗമായിരുന്നു. ഈ നഗരത്തിലേക്കുള്ള സഞ്ചാരികളുടെയും അതുപോലെ ആർത്തമിസ് ദേവിയുടെ വിഗ്രഹം വിൽക്കുന്നതും മറ്റും വഴി അവർക്ക് ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു വലിയ വരുമാനം നഷ്ടപ്പെട്ടു പോകുമെന്നാണ് അവർ മനസ്സിലാക്കിയത്. അങ്ങനെ ജോണിന് ഇവിടുത്തെ ചക്രവർത്തി പിടികൂടി ഇസ്മിറിൽ നിന്ന് 50 മൈൽ അകലെ കടലിലൊരു ദ്വീപിൽ കൊണ്ടുപോയി അടക്കുകയാണ് ചെയ്തത്. തടവുകാരനാക്കി അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി അടച്ചു. ആ കാലത്താണ് ജോണിന് യേശു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും ജോണിനോട് നഷ്ടപ്പെട്ടു പോകുന്ന സമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് യേശു ഉണർത്തുകയും ചെയ്തു. അങ്ങനെയാണ് ജോൺ 7 കത്തുകൾ എഴുതുന്നത്. അതിൽ ആദ്യത്തെ കത്ത് എഴുതിയിരിക്കുന്നത് ഈ പ്രദേശത്തെ ജനങ്ങൾക്കാണ്. അപ്പൊ ഇവിടെ ആർത്തമിസ് ദേവിയിലെ ഈ ആർത്തമിസ് ദേവിയെ ഇവിടെയുള്ള ആളുകൾ ആരാധിച്ചിരുന്നത് അവരുടെ റീപ്രൊഡക്ഷൻ അതായത് ഉർവരതയുടെ ഒരു ഒരു പ്രതീകമായിട്ടാണ്. അവർക്ക് മക്കളുണ്ടാവണമെങ്കിൽ ഈ ആർത്തമിസ് ദേവി കനിയണം എന്നായിരുന്നു അവരുടെ വിശ്വാസം. അപ്പൊ ജോൺ അദ്ദേഹത്തിന്റെ കത്തിൽ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഞാൻ നിത്യതയുടെ ഒരു മരം തരും, എന്നേക്കുമുള്ള ഒരു മരം, ആ മരത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഈ മരവും ആർത്തമിസ് ദേവിയും ഒക്കെ ഒരു വലിയ പ്രതീകമായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു മരം പുരാതന കാലത്ത് ആർത്തമിസ് ദേവിയുടെ പേരിൽ ഉണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ആർത്തമിസിന്റെ ദേവാലയവും യുഫസിസിലെ നിത്യതയുടെ മരവും നിരവധി നൂറ്റാണ്ടുകളോളം നഗരത്തിന്റെ അടയാളങ്ങളായി നിലകൊണ്ടു. നിരവധി യുദ്ധങ്ങളിലും ഭൂകമ്പങ്ങളിലുമൊക്കെ ഈ ദേവാലയം പിൽക്കാലത്ത് നശിപ്പിക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ഒക്കെ ചെയ്തു.
ക്രിസ്തുവിന് മുമ്പുള്ള കാലത്ത് 4-ാം നൂറ്റാണ്ടിൽ ആർത്തമസിന്റെ ക്ഷേത്രം ഹെറോസ്റ്റാറ്റസ് എന്നൊരാൾ തീവച്ച് നശിപ്പിച്ചതായി പറയപ്പെടുന്നുണ്ട്. പ്രശസ്തി ആഗ്രഹിച്ച് വളഞ്ഞ വഴി തേടിയ ഇയാളെക്കുറിച്ച് എന്തെങ്കിലും എഴുതി വെക്കുന്നത് ഒരു ഉത്തരവിലൂടെ റോമാ സാമ്രാജ്യം നിരോധിക്കുകയാണുണ്ടായത്. പുരാതന ലോകത്തെ ഏറ്റവും വലിയ 7 അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ആർത്തമിസിന്റെ ദേവാലയം. യേശുവിന് ശേഷമുള്ള കാലത്ത് അദ്ദേഹത്തിന്റെ മാതാവ് മേരി ജീവിച്ചുവെന്ന് കരുതപ്പെടുന്ന നഗരം കൂടിയാണ് എഫീസസ്. അവരുടെ പേരിലുള്ള ഒരു ആരാധനാലയവും അവർ ജീവിച്ചതെന്ന് കരുതുന്ന ഒരു വീടും എഫീസസിലുണ്ട്. ഇസ്ലാമും ക്രിസ്തുമതവും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു ദിവ്യാത്ഭുതത്തിന്റെ ചരിത്രവും എഫീസസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 3 നൂറ്റാണ്ടുകാലം ഉറക്കത്തിലാണ്ടുപോയ ഏതാനും യുവാക്കളെക്കുറിച്ച് അസ്ഹാബുൽ കഫ് അഥവാ ഗുഹാവാസികൾ എന്ന് വിശുദ്ധ ഖുർആനും സെവൻ സ്ലീപ്പേഴ്സ് എന്ന് ക്രിസ്ത്യൻ ഗ്രന്ഥങ്ങളും പരാമർശിക്കുന്ന ഈ സംഭവം എഫീസസ് നഗരത്തിലാണ് നടന്നതെന്നാണ് ഒരു സങ്കല്പം. ഈ കാലഘട്ടവുമായി ബന്ധപ്പെട്ട മറ്റു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജോർദാനിലെ അമ്മാൻ നഗരത്തിന് സമീപമുള്ള ഗുഹയിലാണ് ഈ സംഭവം നടന്നതെന്നും വിശ്വസിക്കുന്നുണ്ട്. ജോർദാനിലെ ഗുഹക്കകത്ത് കുറെ കൂടി ആധികാരികത തോന്നുന്ന ചില അവശിഷ്ടങ്ങൾ സംരക്ഷിച്ചു നിർത്തിയത് കാണാം. എന്നാൽ എഫീസസിൽ ഇത്തരം തെളിവുകളൊന്നും കാണാനാവില്ല. എങ്കിൽ പോലും നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന 2 കവാടങ്ങളെയും പുറമെ നിന്നും ബന്ധിപ്പിക്കുന്ന റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹയിലേക്ക് സഞ്ചാരികൾ സ്വാഭാവികമായും എത്തിച്ചേരുന്നുണ്ട്. ഒറ്റനോട്ടത്തിൽ കേവലമായ കൗതുകം മാത്രമാണ് ഈ ഗുഹ സമ്മാനിക്കുന്നത്. പക്ഷെ കഥയല്ല, മാനവരാശിയുടെ ചരിത്രത്തിലെ നിർണായകമായ സംഭവങ്ങളിലൊന്നിന്റെ നേർസാക്ഷ്യമാണ് ഇവിടെ നടന്നതെന്നാണ് വിശുദ്ധ ഗ്രന്ഥങ്ങൾ പറയുന്നത്. പ്രകൃതി തത്വങ്ങൾക്ക് അതീതമായി മനുഷ്യന് എത്രത്തോളം ദൈവത്തിന്റെ നേരിട്ടുള്ള സഹായം ലഭ്യമാണ്. സുദീർഘമായ ആയുസ് ഒരു സ്വപ്നമാണോ അതോ ദൈവികമായ യാഥാർത്ഥ്യമാണോ? കുഴക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് ഇസ്ലാം ക്രൈസ്തവ മതസമൂഹങ്ങൾക്ക് നൽകാനാവുന്ന ഏറ്റവും മികച്ച ഉത്തരങ്ങളിലൊന്നാണ് അസ്ഹാബുൽ കഹ്ഫിന്റെ അഥവാ സെവൻ സ്ലീപ്പേഴ്സിന്റെ ഈ ഗുഹ. ക്രിസ്തുവിന് 250 വർഷങ്ങൾക്ക് ശേഷം ചക്രവർത്തി ദീർഷ്യസിന്റെ കാലത്താവാം ഈ സംഭവം നടന്നത്. ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നവരെ മുഴുവൻ കൊന്നുകളയാൻ ചക്രവർത്തി ഉത്തരവിട്ടപ്പോഴാണ് യുവാക്കൾ ഗുഹക്കകത്ത് അഭയം തേടിയെത്തിയത്. ഗുഹക്കകത്തേക്ക് കയറിപ്പോയ ഈ 7 പേരും അഗാധമായ ഒരുതരം നിദ്രയിലകപ്പെട്ടു. പിന്നീട് തിയോഡീഷ്യസ് 2-ാമന്റെ കാലം വരെയും ഇവർ ഉറങ്ങിക്കൊണ്ടേയിരുന്നു. യുവാക്കളുടെ എണ്ണത്തെക്കുറിച്ചും എത്ര വർഷമാണ് അവർ ഉറങ്ങിയത് എന്നതിനെക്കുറിച്ചും 2 മതഗ്രന്ഥങ്ങളിലും ഒരുപോലെയുള്ള വിവരങ്ങളല്ല കാണാനാവുക. 309 വർഷം ഈ യുവാക്കളും നായയും ഉറങ്ങിയെന്നാണ് ഖുർആൻ പറയുന്നത്. എന്നാൽ അവരുടെ എണ്ണം എത്രയെന്ന് വിശദമാക്കുന്നില്ല. അതേസമയം ബൈബിൾ വ്യാഖ്യാതാക്കൾ കണക്കാക്കുന്നത് ഈ കാലഘട്ടം 372 മുതൽ 448 വർഷം വരെ ആയിരിക്കാമെന്നാണ്. സുദീർഘമായ നിദ്രയിൽ നിന്നും എഴുന്നേറ്റ് യുവാക്കളിൽ ഒരാൾ ഡീഷ്യസ് ചക്രവർത്തിയുടെ കാലത്തെ നാണയങ്ങളുമായി മാർക്കറ്റിലെത്തിയപ്പോഴാണ് 100 ആണ്ടുകൾ തന്നെ ഇതിനകം കഴിഞ്ഞുപോയെന്ന് അവർ തിരിച്ചറിയുന്നത്. അത്ഭുതകരമായ ഈ ഉറക്കത്തെക്കുറിച്ച കഥ കേട്ടറിഞ്ഞ് ജനങ്ങൾ കൂട്ടത്തോടെ ഗുഹയിലേക്ക് എത്തുമ്പോഴേക്കും വീണ്ടും ഒരിക്കലും ഉണരാത്ത നിത്യനിദ്രയിലേക്ക് അവർ പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. അതല്ല, ഈ സംഭവം കേട്ടറിഞ്ഞെത്തിയ എഫീസസിലെ ബിഷപ്പിനോട് തങ്ങൾ ആരാണെന്ന ചോദ്യത്തിന് മറുപടി നൽകിയതിനു ശേഷമാണ് അവർ മരണമടഞ്ഞതെന്ന ഒരു വാദവുമുണ്ട്. എന്തായാലും ഇവരുടെ മരണത്തെ ദിവ്യമായ അടയാളമായി തിരിച്ചറിഞ്ഞ തിയോഡീഷ്യസ് ചക്രവർത്തി പൂർണ്ണ ബഹുമതികളോടെ യുവാക്കളുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ ഉത്തരവിട്ടു. ക്രിസ്തുമത വിശ്വാസികളെ വേട്ടയാടുന്ന പതിവ് റോമൻ ഭരണകൂടം അവസാനിപ്പിക്കാനും ഈ സംഭവം വഴിയൊരുക്കി. പിൽക്കാലത്ത് എഫസിസ് ഒരു വലിയ നഗരമായി രൂപം പ്രാപിച്ചപ്പോൾ ഈ യുവാക്കളുടെ കല്ലറക്ക് ക്രിസ്തുമതത്തിൽ വലിയ പ്രാധാന്യം കൈവരികയും ഇതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. ഇന്ന് പക്ഷേ ഇതിലേക്കുള്ള പ്രവേശനം ഇവിടുത്തെ സർക്കാർ ഒരർത്ഥത്തിൽ അടച്ചുകെട്ടിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് പിടിഞ്ഞു പൊളിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ ആ കല്ലറയും അതിനോടനുബന്ധിച്ച ചർച്ചും ഒക്കെ ഉള്ളത്. എങ്കിൽ പോലും ക്രിസ്തുമതത്തിന്റെ ചരിത്രത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരിടമാണ് ഇപ്പോഴും ഇത്. ധാരാളം സഞ്ചാരികൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അതുപോലെ ഇസ്ലാം മത വിശ്വാസ പ്രകാരവും അസ്ഹാബുൽ കഹ്ഫ് എന്നറിയപ്പെടുന്ന ഈ 7 യുവാക്കളുടെ ഗുഹ ഇതാണ് എന്ന് പറയപ്പെടുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ജോർദാനിലുള്ള ഒരു പ്രദേശത്തും അതുപോലെ ടാർസിസിലുള്ള ഒരു പ്രദേശത്തും ഇതേ ഗുഹ, ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ 7 പേര് ഉറങ്ങിയ ഗുഹ ഉണ്ട് എന്നതായി പറയപ്പെടുന്നുണ്ട്. ഇതിൽ ഏതാണ് അന്തിമമായ ആ ഗുഹ എന്ന് ഇപ്പോഴും തീർച്ചപ്പെടുത്തിയിട്ടില്ല. എഫീസസിൽ പിയോൻ കുന്നിന്റെ ചെരുവിലുള്ള ഈ ഗുഹയുടെ യാഥാർത്ഥ്യം എന്തായിരുന്നാലും ലോകത്തെ 7 വ്യത്യസ്ത ഭാഷകളിൽ അതിപുരാതന കാലത്ത് തന്നെ ഈ സംഭവം പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ബൈസന്റൈൻ റോമൻ കാലത്തെ ചക്രവർത്തിമാർ ഈ കല്ലറയെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എഫീസസിലെ ഈ ഗുഹയോട് ചേർന്ന് മധ്യകാല നൂറ്റാണ്ടുകളിലെ നിരവധി കല്ലറകൾ വേറെയും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നടന്ന ഉത്ഖനനത്തിൽ ചില അമൂല്യ വിളക്കുകളും പഴയ നിയമം ആലേഖനം ചെയ്ത ടെറാക്കോട്ട ഫലകങ്ങളുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആദം, ഹവ്വ, അബ്രഹാം, ഇസ്ഹാക്ക് തുടങ്ങിയവരുടെ ചിത്രങ്ങൾ ഈ വിളക്കുകളിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത്ഭുതകരമെന്ന് തന്നെ പറയട്ടെ, അതേ വിളക്കുകളിൽ തന്നെ
പ്രണയദേവതയായ അഫ്രോഡൈറ്റിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. എഫിസസിലെ ക്രൈസ്തവരിൽ ഇത്തരം സങ്കല്പങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെ കുറിച്ച പഠനങ്ങൾ ഇപ്പോഴും നടന്നു വരികയാണ്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന ജേണിസ്റ്റ് യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.